എനിക്ക് ഒരു മടിയും കൂടാതെ കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം എന്ന് പറയുന്നത് അത് കഞ്ഞിയാണ്. കഞ്ഞിക്കകത്തിൽ കുറച്ച് തേങ്ങ, എനിക്ക് കഞ്ഞിക്കകത്തിൽ കുറച്ച് തേങ്ങയൊക്കെ, തേങ്ങാപ്പാലും ഒന്നും വേണമെന്നില്ല, ഇച്ചിരി നല്ല പാലുള്ള പച്ച തേങ്ങയല്ലേ, ആ തേങ്ങയും തിരുകിയിട്ട് ഇച്ചിരി ഉപ്പ് ഒഴിച്ച് ഇച്ചിരി നെയ്യ് ഒഴിച്ച്, പുഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് ഇച്ചിരി കൂടുതലാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു പപ്പടവും ഇച്ചിരി മാങ്ങാച്ചാറും ഉണ്ടെങ്കിൽ എന്റെ ദൈവമേ, വീട്ടിൽ അമ്മയ്ക്ക് സന്തോഷ, വേറെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. ഈ പറഞ്ഞ ദോശ ഇഡ്ഡലി ഒന്നും എനിക്ക് വേണ്ടിയിട്ടൊന്നും